ഹലോ ഫ്രണ്ട്സ്, നമസ്കാരം. കലം 3യുടെ മറ്റൊരു ഷോർട്ട് വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. ഇന്ന് നമ്മളിത് ഒരു പുതിയ ഡിസൈൻ പരിചയപ്പെടുത്താൻ വേണ്ടി വന്നേക്കുകയാണ്. ഇത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഡിസൈനാണ്. ഒരു ഫ്ലവർ ഷേപ്പുള്ള അടിപൊളി ഒരു യെല്ലോ ഷെയ്ഡ് നമ്മൾ കൊടുത്തേക്കുന്ന ഒരു ഡിസൈനാണ്. ഇതായത് കണ്ടില്ലേ, ഇത് വൈറ്റ് കളറിൽ ഒരു ഗ്രാനുവൽസ് പോലെ ഇരിക്കുന്നത്. ഇതാണ് കേട്ടോ നമ്മുടെ റോ മെറ്റീരിയൽ. കുറേ പേര് നമ്മൾ ചോദിക്കുന്നുണ്ടായിരുന്നു എന്താണ് റോ മെറ്റീരിയൽ എന്നുള്ളത്. ഇതിൽ നമ്മളിപ്പോൾ ഒരു 6 ഇഞ്ചും 5 ഇഞ്ചും ഒരു 3 ഇഞ്ചിൻ്റെ പോട്ടാണ് കേട്ടോ. ഇത് വേണമെങ്കിൽ നിങ്ങൾക്ക് ഒരു കോംബോ ആയിട്ട് വാങ്ങാം. എങ്ങനെ വേണമെങ്കിൽ നമുക്ക് സിംഗിൾ പീസ് ആണെങ്കിൽ വാങ്ങാം കേട്ടോ. അപ്പോൾ നമ്മളെ കോൺടാക്ട് ചെയ്യുക. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ കാണാം. താങ്ക്